മുഅ്മിനീങ്ങളെ പുണ്യമായ ശഅബാനിലെ ദുആ ദുആർക്കാ വേണ്ടി പോവുകയാണ് ശഅബാൻ ഒരുപക്ഷേ ഇന്ന് നമ്മോട് വിടവറഞ്ഞേക്കാം അതല്ലെങ്കിൽ നാളത്തെ ഒരു ദിവസം കൂടി നാളത്തെ ഒരു രാവ് കൂടി അല്ലാഹു നമുക്ക് തന്നേക്കാം ഒരുപക്ഷേ ഒരു രാവ് കൂടി അല്ലാഹു നമുക്ക് തന്നേക്കാം അതല്ലെങ്കിൽ പുണ്യമായ റമദാനിലായിരിക്കാം നമ്മൾ നാളെ വരുന്നത് എന്താണെന്നറിയൂല അല്ലാഹു അല്ലാഹു നമുക്ക് റമദാനിനെ നല്ലതുപോലെ സ്വീകരിക്കാം അല്ലാഹു നമുക്ക് ഭാഗ്യം തരട്ടെ അല്ലാഹു നമുക്ക് ഭാഗ്യം തരട്ടെ അല്ലാഹു നമുക്ക് ഭാഗ്യം തരട്ടെ മുഅ്മിനീങ്ങളെ എല്ലാവരും ചൊല്ലിക്കോളി രണ്ട് കൈയും ഉയർത്തി പിടിച്ച് മനസ്സറിഞ്ഞ് ചൊല്ലിക്കോളി അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലിഗ്നാ റമളാൻ ووفقنا في الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا في الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا في الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا في الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا في الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا في الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا في الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا في الصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا في الصيام والقيام وتلاوة القرآن മുഅ്മിനീങ്ങളെ എല്ലാവരും മനസ്സറിഞ്ഞ് ചോദിച്ചോളെ അല്ലാഹുവിനോട് റഹ്മത്തിന് ചോദിക്കുകയാണ് അല്ലാഹുവിനോട് ബറക്കത്തിന് ചോദിക്കുകയാണ് ഉമ്മമാരെ ഉപ്പമാരെ സഹോദര സഹോദരിമാരെ എല്ലാവരും മനസ്സറിഞ്ഞ് ചോദിച്ചോളി അല്ലാഹുവിനോട് പുണ്യമായ ശഅബാനിന്റെ ദുആകാണ് അറിയില്ല ഒരു പക്ഷേ ഇന്ന് അവസാനത്തെ രാവാണോ അല്ലാ ഇന്ന് അവസാനത്തെ രാവാണോ എന്ന് നമുക്കറിയൂല റബ്ബേ പരിശുദ്ധമായ ശഅബാനിന്റെ പൊരുത്തം കിട്ടിയ ഭാഗ്യവന്മാരെ അറിവിന്നിലാവ് കുടുംബങ്ങളെ ഉൾപ്പെടുത്തണം അല്ല കാരണം ഞങ്ങൾ ഒന്നു മുതൽ തുടങ്ങിയത് വാങ്ങാണ് റജബ് ഒന്നു മുതൽ തുടങ്ങിയത് വാങ്ങാണ് ഒരു ദിവസം പോലും ഞങ്ങൾ ഏതുവാകെ നിർത്തിയിട്ടില്ല റബ്ബേ ഒരു ദിവസം പോലും അറിവിന്നിലാവിന്റെ ഉമ്മമാരെ ഈ ദുആ നിർത്തിയിട്ടില്ല അറിവിന്നിലാവിന്റെ ഉപ്പമാരെ ഈ ദുആ നിർത്തിയിട്ടില്ല ഒന്നു മുതൽ ഞങ്ങളത് വായിക്കുന്നുണ്ട് അല്ലാ
رجبند بورتام شعبارند بورتام رمضانند بورتام غطية باغيفن ماري نعالا ويبدوتنا الله نعالا ويبدوتنا الله نعالا ويبدوتنا الله اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن اللهم بارك لنا في رجب وشعبان
القرآن وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് റഹ്മത്ത് നൽകണേ അല്ലാ, ശഅബാനിന്റെ പൊരുത്തം തരണമല്ലാ, റജബിന്റെ പൊരുത്തം തരണേ അല്ലാ, ശഅബാനിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ റബ്ബേ, ഞങ്ങളെ കൽബ് നന്നാക്കണേ റബ്ബേ, ഇഖ്ലാസ് നൽകണേ റബ്ബേ, ഈമാൻ നൽകണേ റബ്ബേ, തഖ്‌വ നൽകണേ റബ്ബേ, ഞങ്ങളെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളെ ക്ഷീണങ്ങളെ നീക്കണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, നാളെ ഞങ്ങൾ ശഅബാനിലാണോ റമദാനിലാണോ എന്ന് ഞങ്ങൾക്കറിയൂല. ഒരു പക്ഷേ ഈ ദുആ ഈ വർഷത്തെ അവസാനത്തെ ദുആയിരിക്കാം, റമദാനിലായിരിക്കാം. ഏതായാലും റഹ്മാനേ, ഞങ്ങൾക്ക് ആഫിയത്തോടെ ദീർഘായുസ് തന്ന് വരാൻ പോകുന്ന റമദാനിനെ ഞങ്ങളെ ജീവിതത്തിലെ എല്ലാം കൊണ്ടും ഖൈറിലാക്കി തരണേ, ഖൈറിലാക്കി തരണേ, ഖൈറിലാക്കി തരണേ. آمين برحمتك يا أرحم الراحمين. استغفر ربكم إنه كان غفارا. استغفر الله العظيم، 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 استغفر الله استغفر الله العظيم، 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 استغفر الله العظيم،
أستغفر الله العظيم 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 أستغفر الله أستغفر الله العظيم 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 الحمد لله പരിശുദ്ധ മായ ശഅബാനിന്റെ 29 ആം രാവിൽ അല്ലാഹുവേ 101 തവണ ഞങ്ങളെ നിനക്ക് ഇഷ്ടപ്പെട്ട അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന ദിക്റുൽ ഞങ്ങളെ ദോഷങ്ങളെ പൊറുക്കണം അല്ലാഹ് ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ അല്ലാഹ് ഞങ്ങളെ ഖൽബിനെ നന്നാക്കണേ അല്ലാഹ് ഇഖ്ലാസ് നൽകണേ റഹ്മാനെ ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ വൻ പാപങ്ങളും ചെറു പാപങ്ങളും റബ്ബാകുന്ന നീ ഞങ്ങളോട് പൊറുക്കണേ റഹ്മാനെ آمين برحمتك يا أرحم الراحمين إن شاء الله نالة مكو منوتي بدي مون استغفار شلنا شلنا ده باري باري نالة مبدا مريابان ماسان غندال رمضان أي إن شاء الله نالة منوتي بدي مون استغفار نمك شلنا الله توفيقنا لك آمين باري الله توفيقنا لك പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ നാളെ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ വരണം എല്ലാവരുടെയും ലൈവിലും യാസീനോത്ത് ഉണ്ടാവും മുൽക്ക് ഉണ്ടാവും വാക്കി ഉണ്ടാവും ഇൻഷാ അല്ലാഹ് മാസം കണ്ടാൽ ഇശാ നിസ്കാരം കഴിഞ്ഞ് തറാവി നിസ്കാരം കഴിഞ്ഞ് കൃത്യം 9 മണിക്ക് ഇൻഷാ അല്ലാഹ് أحمد نبي صلى الله أشرف الخلق نبي الله آدر وايا رسول الله آدر وايا رسول الله آدر وايا رسول الله പടിയണി മർന്നോ കഴിഞ്ഞ കൊല്ലം പാടിയതാണ് ഓർമ്മണ്ടോ ആണോ പടിയണി ആദിയാമൈത്തേ നൂറുള്ള അഹ്മദ് നബി സല്ലല്ലാ അഷ്റഫുൽ ഖൽഖ് നബിയുള്ള ആദരവായ റസൂലുള്ള ആദരവായ റസൂലുള്ള ഇൻഷാല്ലാഹ് നോമ്പ് 1 മുതൽ 9 മണിക്ക് നമുക്ക് അത് ചൊല്ലണം ഹദ്ദ അത് ചൊല്ലണം മറക്കരുത് ആരും മറക്കരുത് എന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്താണ് റമദാനിൽ എല്ലാ വർഷവും ഉണ്ടാകുന്നത് പോലെ റമദാനിൽ മഗ്രിബിന് ശേഷം മജ്‌ലിസ് ഉണ്ടാവില്ല തറാവി നിസ്കാരം നാളെ ഉണ്ടാവും തറാവി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 9 മണി മുതൽ ഇൻഷാല്ലാഹ് മജ്‌ലിസ് ഉണ്ടാവും പിന്നെ നമ്മുടെ റമദാൻ നിലാവ് അത് മറക്കണ്ട ഇതെല്ലാവർക്കും അറിയാം എപ്പോഴാണ് റമദാൻ നിലാവ് ഒരുങ്ങി നിൽക്ക ഈ വർഷത്തെ റമദാൻ നിലാവിൽ പുതിയ വിഷയം നമുക്ക് ചർച്ച ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ് കുടുംബജീവിതം നമുക്ക് ചർച്ച ചെയ്യണം റമദാൻ നിലാവ് മറക്കണ്ട സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുക നിങ്ങൾ മറക്കൂലെന്ന് അറിയാം ലുഹർ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമുക്ക് ഇൻഷാ അല്ലാഹ് ആരംഭിക്കണം അല്ലാഹു അതിന് തൗഫീഖ് നൽകട്ടെ
ഉച്ചക്ക് ഒരു മണിക്ക് എല്ലാവരും എല്ലാവരും ഒരുങ്ങി നിൽക്കണം. നിങ്ങളെ അയൽവാസികളെ, നിങ്ങളെ കുടുംബക്കാരെ, നിങ്ങളെ കൂട്ടുകാരെ, നിങ്ങളെ ജോലി ചെയ്യുന്ന ഇക്കയോട് പറയണം, കടയില് ഷോപ്പില് ഉച്ചക്ക് റമദാൻ നിലാവ് കേൾക്കാം, വാള് കേൾക്കാം. കടയിൽ ഇരുന്നിട്ട് അവര് റമദാൻ നിലാവ് കേൾക്കാറ്, വാഹനത്തിൽ ഇരുന്ന്, ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട്, ബസ്സിലിരുന്നിട്ട്, അതല്ലെങ്കിൽ ജോലി സ്ഥലത്തിരുന്നിട്ട് അവര് റമദാൻ നിലാവ് കേൾക്കട്ടെ. നിങ്ങൾ പറയണം, മറക്കരുത്. ഇൻഷാല്ലാ എന്നും ഒരു മണിക്ക് മുടങ്ങാതെ കാണണം, മുടങ്ങാതെ കേൾക്കണം, അറിവുകൾ പഠിക്കണം, പറ്റുമെങ്കിൽ എഴുതി വെക്കണം. ഇന്നൊരു ഉമ്മ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് എന്നെ കൊണ്ട് അതൊന്നും എഴുതാൻ കഴിയണില്ല. നിങ്ങളെ ഞങ്ങൾക്കും ദ്വാരിക്കണം കേട്ടോ. ആ ഉമ്മക്ക് എഴുതാൻ കഴിയൂല, കുഴപ്പമില്ല, എല്ലാവർക്കും ദ്വാരിക്കണം, എഴുതാൻ പറ്റുന്നവരൊക്കെ എഴുതുക കേട്ടോ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ തൊപ്പിയുടെ വിഷയം അല്ലേ. ഇന്ന് കുറെ ആളുകൾ പറഞ്ഞു, ഞാൻ എന്റെ ഭർത്താവിന് ഈ റമദാൻ മുഴുവനും തൊപ്പിടിപ്പിക്കും എന്ന് കുറെ ആളുകൾ. അൽഹംദുലില്ലാ, മറക്കണ്ട കേട്ടോ. ഇൻഷാല്ലാ ഇനി നോമ്പുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ വേറെ വിഷയം പറയാനുണ്ട്. ഇന്ന് നമുക്കൊരു പ്രധാനപ്പെട്ട വിഷയം പറയാനുണ്ട്. ഏതേ? റമദാന്റെ പൊരുത്തം കിട്ടാത്ത ചില ആളുകളുണ്ട്, ആ വിഭാഗം നമ്മൾ പെടാൻ പാടില്ല. അതിന്റെ സ്വഭാവം ഇൻഷാല്ലാ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നാളെ 313 ഇസ്തിഗ്ഫാര്, നാളെ ഒരു പക്ഷേ 30 രാവാകുമ്പോ, നാളെ ഒരു പക്ഷേ നമുക്ക് മാസം 2 നോമ്പായി, അതിന്റെ തലേ ദിവസമായി, ഇല്ലെങ്കിൽ മഗ്രിബിന് ശേഷം ഇൻഷാല്ലാ 313 ഇസ്തിഗ്ഫാര് നാളത്തെ മജ്ലിസിൽ നമുക്ക് ചൊല്ലണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. 313 ഇസ്തിഗ്ഫാര് റമദാൻ വരുന്നതിന് മുമ്പ് എല്ലാ പാപക്കറകളും അല്ലാഹുവേ നീ എനിക്ക് പൊരുത്തപ്പെടണം, ചെയ്തു കൂട്ടിയ തമ്മാടിത്തരങ്ങളെ മുഴുവനും പുറത്തു തന്ന് ഇനി നല്ല ഒരു ജീവിതം, ഈ ഒരു മാസക്കാലം നല്ല ഒരു ജീവിതം, നല്ല ഒരു അന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷം നമ്മുടെ വീട്ടിൽ വരണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അമീൻ പറയേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. റമദാൻ നിലാവ് ജനലക്ഷങ്ങൾ ഏറ്റെടുത്ത്, ജനലക്ഷങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമാണ്. വർഷങ്ങളായി എന്റെ അറിവിനിലാവിന്റെ കുടുംബങ്ങളോട് പറയാണ്, നിങ്ങളും നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവും നിങ്ങളുടെ ഇക്കയും നിങ്ങളെ മക്കളും അവരൊക്കെ ഇൻഷാല്ലാ റമദാൻ നിലാവ് കേൾക്കുന്നവരാവണം എന്ന് സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തി. മരിച്ചുപോയവരെ നമുക്ക് മറക്കാൻ പറ്റൂല. ഇന്നും വന്നിരുന്നു, ഉസ്താദേ എന്റെ പ്രിയപ്പെട്ട ഉമ്മ മരിച്ചുപോയി, എന്റെ ബാപ്പ മരിച്ചുപോയി, എന്റെ ഭാര്യ മരിച്ചുപോയി, എന്റെ ഭർത്താവ് മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മുഅ്മിനീങ്ങൾ അവർക്കൊക്കെ വേണ്ടി لا إله إلا الله لا إله
إله إلا الله لا إله إلا الله إلّا تسبيح مالك إنّر أمّنّد ഒരു കേസ് നിറയെ തസ്ബീഹ് മാല ഏറ്റി വരണേ ഉസ്താദ് ഇവിടെ വേളാഴ്ച സ്വലാത്ത് ഉണ്ടാവൂലേ അവരെല്ലാവരും തസ്ബീഹ് മാല കയ്യിൽ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തസ്ബീഹ് മാല എടുക്കാൻ പറയുമ്പോൾ എനിക്കൊരു ബോധി എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് നിറയെ തസ്ബീഹ് മാല ഏറ്റി വരുന്നുണ്ട് അള്ളാഹു ആ പ്രിയപ്പെട്ട ഉമ്മാക്കുള്ള ബർക്കത്ത് ചെയ്യട്ടെ ആഫിയത്ത് കൊടുക്കട്ടെ ദീർഘായുസ് കൊടുക്കട്ടെ റാഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ ഇനി അറിവിനിലാവിലേക്ക് അരിയും പഞ്ചസാരയും കൊണ്ടുവരുന്നവര് നോമ്പിന് ശേഷം കൊണ്ടുവന്നാൽ മതി കാരണം നോമ്പ് കയ്യോളത്തിനുള്ളത് അവിടെ ഉണ്ട് വെറുതെ നമ്മൾ കൊടുന്നു വെച്ചിട്ട് കേട്ടു വരാൻ പാടില്ല അവിടെ പിന്നെ ഒന്നും കേടരില്ല അപ്പോ ഇൻഷാല്ലാ നോമ്പ് കഴിഞ്ഞിട്ട് നേർച്ചയാക്കിയവരൊക്കെ ഉണ്ടാവും അരിയൊക്കെ നോമ്പ് കഴിഞ്ഞതിന് ശേഷം ഇൻഷാല്ലാ ഇനി കൊണ്ടുവന്നാൽ മതി എന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തും ഇന്ന് ഫൗസിയ ബീഗം കരീം എന്ന് പറയുന്ന സഹോദരനും സഹോദരിയും വന്നിരുന്നു 33 വർഷത്തിന് ശേഷം ഭാര്യ ഗർഭിണിയാണ് നിങ്ങൾ എത്ര അൽഹംദുലില്ലാ പറയും എത്ര പറഞ്ഞാലും മതിയാകോ എത്ര പറഞ്ഞാലും മതിയാകോ 33 വർഷത്തിന് ശേഷം ഫൗസിയ ബീഗം കരീം എന്നാണ് ആ സഹോദരന്റെ പേര് ആ നിങ്ങൾ മനസ്സറിഞ്ഞ അൽഹംദുലില്ലാ പറയും റബ്ബത് നിലനിർത്തി കൊടുക്കട്ടെ മക്കളില്ലാത്തവർക്കൊക്കെ അല്ലാഹു മക്കളെ കൊടുക്കട്ടെ അതുകൊണ്ട് സങ്കടപ്പെടണ്ട പടച്ചോ തരും പടച്ച റബ്ബ് തരും لا إله إلا الله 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 മനസ്സ് തട്ടിയിട്ട് ആമീൻ പറയാം റബ്ബേ ഞങ്ങളെ ചൊല്ലിയ തഹ്ലീലുകളെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കളെ ഞങ്ങളെ ഉസ്താദ്മാരെ മഹാനരായ ശുഹന ചെറിയ പി ഉസ്താദടക്കം ഞങ്ങളെ മഹാരഥന്മാരായ ഗുരുനാഥന്മാര് ഉസ്താദ്മാര് സാദാത്തീങ്ങളെ പലരും മരിച്ചുപോയി അല്ലോ പാവപ്പെട്ട എന്റെ പുന്നാരവും കബറിലാ ഞങ്ങളെ മാതാപിതാക്കളെ പലരും കബറിലാ കഴിഞ്ഞ റമദാനിൽ ഞങ്ങളെ ഉമ്മയുണ്ടായിരുന്നു രാധാ കഴിഞ്ഞ റമദാനിൽ ഞങ്ങളെ പാപ്പയുണ്ടായിരുന്നു അല്ലാ കഴിഞ്ഞ റമദാനിൽ എന്റെ ഭാര്യയുണ്ടായിരുന്നു റബ്ബേ കഴിഞ്ഞ റമദാനിൽ എന്റെ മക്കളുടെ ഉപ്പയുണ്ടായിരുന്നല്ലോ അല്ലാ എന്റെ പ്രിയപ്പെട്ട ഈ കയ്യില്ലാത്ത റമദാനാണ് അല്ലാ എന്റെ പ്രിയപ്പെട്ട ഉമ്മയില്ലാത്ത റമദാനാണ് റബ്ബേ എന്റെ പ്രിയപ്പെട്ട പാപ്പയില്ലാത്ത റമദാനാണല്ലോ അല്ലാ എന്റെ പ്രിയപ്പെട്ട മക്കളില്ലാത്ത റമദാനാണ് പടച്ചവനേ
ആരൊക്കെ ഞങ്ങളോട് വിട പറഞ്ഞു പോയോ, ആരൊക്കെ ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ടോ അറിവില്ല. അവൻ്റെ ഏതൊക്കെ കുടുംബങ്ങളെ മരിച്ചു പോയിട്ടുണ്ടോ ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്. ഈ പരിശുദ്ധമായ ശഅബാനിന്റെ 29-ാം ചൊല്ലി വെച്ച തഹ്ലീലുകൾ മുഴുവനും അവരെ കബറിടത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ആ കബറുകളൊക്കെ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. ആരുമില്ലാത്ത ഇരുട്ട് നിറഞ്ഞ കബറിലേക്ക് മണ്ണറിയിലേക്ക് ഒരു നാളെ ഞങ്ങളും പോകുമല്ലോ അല്ലാ. ഞങ്ങൾ ചെയ്ത നന്മകളും തിന്മകളും കൂട്ടിനുള്ള കബറാണ് റബ്ബേ. ഞങ്ങൾ മരിച്ചാലും ഞങ്ങളെ മജ്ലിസിൽ നിന്ന് ചൊല്ലിയതിന്റെ സവാബ് ഞങ്ങൾക്ക് എത്തിച്ചു തരണം അല്ലാ. 26-ാം തീയതി അറിവിന്ദിലാവിന്റെ പ്രോഗ്രാമിൽ വന്ന പലരും മരിച്ചുപോയി. ഒരു ദിവസം പോലെ മഴവില്ലാതെ ഞങ്ങളെ മജ്ലിസ് കേട്ട പലരും മരിച്ചുപോയി. ഞാൻ മരണപ്പെട്ട ദുആ ചെയ്യണം മോനെ എന്ന് പറയാൻ വേണ്ടി മാത്രം വന്നതാണ് മോനെ. മാസങ്ങളായി വീട്ടിൽ നിന്ന് സുഖമില്ലാതെ കിറങ്ങാൻ പോലും കഴിയാതെ സ്വന്തം വീട്ടിലെ മുറ്റത്തിലൂടെ നടക്കാൻ പോലും കഴിയാത്ത ഉമ്മ മക്കള് അറിവിന്ദിലാവ് ഓഫീസിലേക്ക് കൊണ്ടുവരികയാണ് വാഹനത്തിൽ ഇരുത്തിയിട്ട്. എന്റെ ഉമ്മാക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, എന്റെ ഉപ്പാക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. പക്ഷേ പാവപ്പെട്ട ഉമ്മ പോന്നത് എന്തിനാണ്? ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് ഇവിടെ വരാൻ പറ്റൂലല്ലോ. ഞാൻ മരിച്ചു കഴിഞ്ഞാലും എനിക്ക് ദ്വാരിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഉസ്താദെ ഞാൻ വന്നതെന്ന് പറഞ്ഞ് എത്ര ഉമ്മമാരാണ് ഓഫീസിന്റെ തിരുമുറ്റത്ത് വന്ന് മക്കളുടെ കൂടെ വന്ന് കണ്ണീരോടെ സങ്കടം പറഞ്ഞ് അല്ലാഹുവേ പലരും മരിച്ചു പോയി അല്ലാ. ഞങ്ങളെ വല്യുമ്മമാന് പാവങ്ങളാണ്, ഞങ്ങളെ വല്യുപ്പമാന് പാവങ്ങളാണ്. അല്ലാഹുവേ അവരെ കബറു വല്ലി സ്വർഗമാക്കണേ അല്ലാ, നീ വിശാലമാക്കണേ അല്ലാ, നീ സ്വർഗത്തിനെ പൂന്തോപ്പാക്കണേ റബ്ബേ. രോഗങ്ങളൊക്കെ മാറ്റണം അല്ലാ. ഇന്ന് എത്രയോ ആളുകളാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ സങ്കടങ്ങളെ, വിഷമങ്ങളെ, പ്രയാസങ്ങളെ, കടങ്ങളെ, കണ്ണീരുകളെ, സന്തോഷങ്ങളെ പറയാൻ അറിയുന്നില്ല. പിന്നെ ഓഫീസിൽ വന്ന് എത്രയോ ആളുകളാണ് ദ്വാരിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. എല്ലാവരെയും ഞങ്ങൾ ഓർത്തെടുക്കുകയാണ്. എല്ലാവർക്കും റാഹത്തു നൽകണേ റഹ്മാനേ. വരാൻ കഴിയാതെ ദുആ കൊണ്ട് ഏൽപ്പിച്ച് ഓഫീസിലേക്ക് ഫോൺ വിളിച്ച് പറഞ്ഞവനുണ്ട്. ലൈവിന്റെ കമന്റിലൂടെ ലക്ഷക്കണക്കിന് ദുആ വസിയത്ത് വരുന്നുണ്ട്. കമന്റുകളെല്ലാം എഴുതാൻ അറിയൂല്ല, വാലുകൾക്കുള്ളത് എഴുതാൻ അറിയൂല്ല. പക്ഷേ ഈ മജ്ലിസ് അവരെ കേൾക്കുകയാണ് ഞങ്ങളെ ഉമ്മമാന്. അല്ലാഹുവേ അവരുടെ സങ്കടങ്ങൾക്കല്ല നീ പരിഹാരം നൽകണേ അല്ലാ. ഇനി തവസ്സുൽ ബൈത്ത് ആരംഭിക്കുകയാണ്. 33 വർഷത്തിന് ശേഷം കരീം എന്ന് പറയുന്ന പ്രിയപ്പെട്ട അവരെന്നും അവിടെ വന്നിരുന്ന പ്രിയപ്പെട്ടവരെ എത്ര സന്തോഷത്തോടെയാണ് വന്നത്. 33 വർഷത്തിന് ശേഷം അല്ലാഹു നൽകിയ അവന് സന്തോഷം വല്ല നിലനിർത്തട്ടെ. എല്ലാരും മനസ്സറിഞ്ഞ് ആമീൻ പറഞ്ഞോളി. അല്ലാഹു നിലനിർത്തട്ടെ, അല്ലാഹു നിലനിർത്തട്ടെ, അല്ലാഹു നിലനിർത്തട്ടെ. അതാ ഞാൻ പറഞ്ഞത് തവസ്സുൽ ബൈത്ത് ചൊല്ലുമ്പോ നല്ല നിയത്ത് മനസ്സിൽ കരുതുക, തവസ്സുൽ ബൈത്ത് ചൊല്ലുമ്പോ നല്ല മുറാദുകൾ മനസ്സിൽ കരുതുക, തവസ്സുൽ ബൈത്ത് ചൊല്ലുമ്പോ നല്ല നല്ല മുറാദുകൾ മനസ്സിൽ കരുതിയിട്ട് ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, നിങ്ങളെല്ലാവരും നല്ല നിയത്ത് മനസ്സിൽ കരുതി ചൊല്ലിക്കോളെ. അല്ലാഹു നമ്മളെ വെറുതെയാക്കൂല, അല്ലാഹു നമ്മളെ വെറുതെയാക്കൂല, അല്ലാഹു നമ്മളെ വെറുതെയാക്കൂല. പടച്ചവനെ ഈ തവസ്സുൽ ബൈത്തിലൂടെ ഞങ്ങളെ കാര്യങ്ങളെ സാധിപ്പിച്ചു തരണമല്ല. പലരും പോകുമ്പോ പറയാറുണ്ട് തവസ്സുൽ ബൈത്ത് ചൊല്ലി ദ്വാരിക്കണട്ടോ, തവസ്സുൽ ബൈത്ത് ചൊല്ലി ദ്വാരിക്കണട്ടോ, തവസ്സുൽ ബൈത്ത് ചൊല്ലി ദ്വാരിക്കണട്ടോ. അല്ലാ അല്ലാ, ആരൊക്കെ ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചു എന്ന് നിനക്കറിയാലോ. അല്ലാ എല്ലാ
എല്ലാവർക്കും എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ലാ ആമീന ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ തവസ്സുൽ ബൈത്ത് ചൊല്ലാണ് എല്ലാവരും എന്നോടാ പറയുന്നത് പാക്കറ്റ് മുട്ടായി തിന്നല്ലേ അറിയണ്ട് കമന്റിൽ എന്നോട് മുട്ടായി തിന്നണ്ട ആണ് പറയണതാ എന്നോട് പറയണേ ടാറ്റോ എടുക്കല്ല എന്നോട് പറയണത് തിന്നണ്ട മുട്ടായി തിന്നണ്ട എന്നോട് പറയണ കമന്റ് നോക്കിയ മുട്ടായി തിന്നണ്ട എല്ലാവരും തവസ്സുൽ ബൈത്ത് എല്ലാവരും മനസ്സറിയും എല്ലാവരും തവസ്സുൽ ബൈത്ത് ജീലാനിയ ബാസല്ലേ തായിരീനാ
يا سيف الذاكرين يا سيدي يا مغض عبد القادر جيلاني يا دخر القاسدين يا فخر الطبيعين يا سيدي يا مغض عبد القادر جيلاني الله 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 ارحم عبد القادر جيلاني يا سكن المقتدين يا زين العابدين يا سيدي يا مخض عبد القادر جيلاني الله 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 ارحم عبد القادر جيلاني يا دليل الحائرين يا جود الزائرين يا سيدي يا مخدم عبد القادر جيلاني يا عروة الموسيقين يا قدوة الناسكين يا سيدي يا مخدم عبد القادر جيلاني الله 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 ارحم عبد القادر جيلاني يا وكيل رحماني يا خليفة المتيني يا سيدي يا مهد عبد القادر جيلاني يا وكيل رهباني يا خليفة المتيني يا سيدي يا مهد عبد القادر جيلاني يا وكيل رهباني يا خليفة المتيني يا سيدي يا مهد عبد القادر جيلاني الله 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 ارحم عبد القادر جيلاني الله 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 ارحم عبد القادر جيلاني الله ونعمل شليه توصل بيتني قبول أكنم الله قبول أكنه الله قبول أكنه الله الله ഈ തവസ്സുൽ ബൈത്തിലെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഹൃദയാന്തരത്തിന്റെ അകത്തുള്ള മുഴുവൻ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ പുണ്യമായ ഷഅബാനിന്റെ 29-ാം രാവിലെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ നിന്നോട് ചോദിക്കുകയാണ് നാഥാ കുറെ ആഗ്രഹങ്ങളുണ്ട് റബ്ബേ കുറെ മുറാദുകളുണ്ട് റബ്ബേ എല്ലാം നിന്നോടല്ലാതെ ഞങ്ങൾക്ക് ചോദിക്കാൻ ഉത്തരം നൽകണേ അല്ലാ നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ
توسل بيتين لبركات من كارنجا لا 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 تكنتم رحمة الله الله يبين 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 كاليانا قايمتي سمودنا سمودني مارنا كاليانا نشريا كاليانا ماري توصل بيتنا لين لتودي كوياني نعم مكالا فريكشي لبديم نلغني الله توصل بيتنا لين لفريكايا نعم لجيري كريم نسغودرن موجنم نلغنم الله توصل بيتنا لتودي كوياني كانسر او تومر او كدني تغير ഹാർട്ടിന്റെ പ്രോബ്ലം ലിവറിന്റെ പ്രോബ്ലം എല്ലാ സുഖപ്പെടുത്തണേ അല്ലാ തവസ്സുൽ ബൈത്തിൽ ചോദിക്കുകയാ ഹോസ്പിറ്റലിലും വീട്ടിലും സുഖമില്ലാതെ കിടക്കുന്ന ഞങ്ങളെ ഉസ്താദുമാരെ ഞങ്ങളെ ഉമ്മമാരെ അമ്മമാരെ ഞങ്ങളെ ഉപ്പമാരെ ഞങ്ങളെ അച്ഛന്മാരെ എല്ലാവർക്കും നീ ശിഫ നൽകണേ റഹ്മാനേ ശിഫ നൽകണേ അല്ലാ ശിഫ നൽകണേ അല്ലാ മുഅ്മിനീങ്ങളെ മടവൂർ ശേഖനാന തവസ്സുൽ ബൈത്ത് കൂടി ചൊല്ലാനേ എല്ലാവരും മനസ്സില നല്ല ആഗ്രഹങ്ങൾക്ക് എഴുതിയിട്ട് ചൊല്ലുക അത് ചൊല്ലിയതിനു ശേഷം ഇന്നലെ പറഞ്ഞ വാവിന്റെ ബാക്കി ഭാഗം നമ്മൾ പറയാൻ പോവാണ് ശ്രദ്ധയോടെ കേട്ടിരിക്കണേ ശ്രദ്ധയോടെ കേട്ടിരിക്കണേ ശ്രദ്ധയോടെ കേട്ടിരിക്കണേ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ റസൂലുള്ളാഹ് ഹസ്ബ റബ്ബി ജല്ലല്ലാഹ് മാ ഫി ഖൽബി ഗൈറുള്ളാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇത് ചൊല്ലുമ്പോ മനസ്സിൽ നമ്മൾ മുറാദ് നമ്മൾ കരുതുക അല്ലാഹു നടത്തി തരും ഉറപ്പാണ് എല്ലാവരും മജ്ലിസിൽ പേന വെച്ചണോ കുട്ടികളെ മക്കളെ പേന വെച്ചണോ കണ്ടോ കണ്ടോ എന്നും ആണത് പറയാം എല്ലാ ദിവസവും വേണത് പറയാം അന്ന് വെക്കി പേന വെക്കി വെള്ളം വെച്ചുകണോ ഇൻഷാല്ലാ നല്ല നിയത്ത് വെച്ചു محمد الله المجيب كل دعوات لنا لا لنا رب سواه إنه البر ربنا صلى وسلم كل هالات لنا أحمد الهادي وآلي والصحاب والولي نحن ندعو ربنا الكريم في التوسل واستغاثات بقوة عيننا مدبور ولي قد رجونا نصر والفتاح في أمورنا سيما في أمرنا بجاهكم مدبور ولي إننا نأتي إليكم لإزاحة ما بنا شدة آفتيا شيخنا مدبور ولي ليس خسران لمن
أتى إليك طالبا قلبي مطلوب له قد فاز يا مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله كم مريم قد أتاه كامل الشفاء بكم ليس بالعلاج بل بالقول يا مدبور ولي كل عفريت وشيطان وجل ماردين أذهب الوان الجناية قطبنا مدبور ولي كم قربات كشفت الأزين تائه فكشف الليل ودايا شيخنا مدبور ولي فرجا أن العدى وكلما يعيبنا في الدنيا وفي المعادي شيخنا مدبور ولي كنت كهفا حاميا لمن أتاكم لاجئا كنت فينا ناصرا يا سيدي مدبور ولي أعطنا من كل غاثة عند كل هولنا صب فينا الأمن منكم شيخنا مدبور ولي حسب ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله أنت أستاذ لنا أم شيخنا فما لنا منهما حسبك رشد منك يا مدبور ولي ربنا اللهم أوصلنا إلى مغمولنا وارحمنا دائما يا شيخنا مدبور ولي واهدنا نهج الهدى وهب لنا رضوانك كل حالات بهاك شيخنا مدبور ولي آتنا أمن العظيم وأسرارا إذ يجي مالك الموت بهاك شيخنا مدبور ولي سلم السلام نامي نلعين وشره حال فرقة روحنا بل أسعدنا بالولي بشرنا بالجنان باليقين آتنا كلمة التوحيد ساني بنبي مدبور ولي حسب ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله لا إله إلا الله وفقنا لجواب المالكين بالله كلنا رحمان نبي شيخنا مدبور ولي ربي سلم يوم بعثتنا غدا موقفي خفف الحساب نبي شيخنا مدبور ولي ربي سلم هذه الأمة أنزلت القدم حين جاءوا للصراط فنجينهم يا علي
ربنا اجمل كلنا في دار جنات النعيم بشفاعة سيد الكونين فضلا يا ولي رب صل على وسل سيد الرسل الكرام من سلام دائما والآل يا من هو جليل لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله എന്റെ കയ്യിലോ നീട്ട് കണ്ണുമുഖവുമെല്ലാ തടവിയേ അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ തവസ്സുൽ മൈത്തിന മഹാനായ കുത്തുമുയ്യാലം മടവൂർ ശൈഖുനാന തിരുഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ് പടച്ചവനെ ഈ മജ്‌ലിസിലെല്ലാം ചൊല്ലിയ തവസ്സുൽ മൈത്തിന മഹാനായ കുത്തുബുയ്യാലം മടവൂർ ശൈഖുനാന തിരുഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ് അല്ലാഹ് കുത്തുബുയ്യാലമിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാവരുടെ എല്ലാവിധ മുറാദുകളും ഈ തവസ്സുൽ മൈത്തിന് ചൊല്ലിയപ്പോ ഈ തവസ്സുൽ മൈത്തിന് ചൊല്ലിയപ്പോ ഞങ്ങളെ മനസ്സിന്റെ അകത്തുള്ള മുഴുവൻ ആളുകളെ മുറാദോ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ നീ റാഹത്തിലാക്കി തരണേ അല്ലാ പരിശുദ്ധമായ റബദ ഞങ്ങളെ മുന്നിലാണ് റബ്ബേ റബ്ബേ ഞങ്ങളെ ചോദിക്കുകയാണ് ഞങ്ങളെ എല്ലാവിധ വിഷമങ്ങളും ഈ മഹത്തായ മജ്ലിസിന്റെ ബറക്കത്തുകളിൽ സലാമത്താക്കി തരണേ അല്ലാ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ